സുഹൃത്തിനെ വെട്ടിക്കൊന്ന മധ്യവയസ്ക ആത്മഹത്യ ചെയ്തു. പഴയരി തോട്ടക്കര മമ്പളൂർ ചന്ദ്രമതിയാണ് ആത്മഹത്യ ചെയ്തത്. ബത്തേരി തൊടുവട്ടി വീരാനാണ് വെട്ടേറ്റ മരിച്ചത്. വിശദാംശങ്ങൾ വയനാട് നിന്നും ഷിബു നൽകുന്നുണ്ട്. ഷിബു, ഈ എപ്പോഴാണ് ഈ മധ്യവയസ്ക ഇയാളെ സുഹൃത്തിനെ വെട്ടിക്കൊന്ന് ആത്മഹത്യ ചെയ്തത്? എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? എന്താണ് ഇതിന് പിന്നിലുള്ള ഒരു കാരണം? ഇവർ ഈ കൃത്യം നിർവഹിക്കാനുള്ള ഒരു കാരണം എന്താണ്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? അനുജ, ഇന്നാണ് വയനാട്ടിലെ ബത്തേരിക്കടുത്ത് തൊടുവട്ടിയിൽ ഈ തൊടുവട്ടി സ്വദേശിയായ വീരാനെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ചന്ദ്രമതി എന്ന് പറയുന്ന മധ്യവയസ്ക ജീവനൊടുക്കിയത്. ഇത് ബത്തേരിക്കടുത്ത പഴേരി എന്ന സ്ഥലത്താണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇന്ന് പകലാണ് ഈ രണ്ട് സംഭവങ്ങളും ഉണ്ടായത്. എന്നാൽ 3 മണിയോടുകൂടിയാണ് ആളുകൾ ഈ വിവരം അറിയുന്നത്. മരിച്ച ചന്ദ്രമതിയുടെ ബന്ധുക്കളാണ് വിവരം അറിഞ്ഞ്, നാട്ടുകാരെ വിവരം അറിയിക്കുകയും അവർ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഈ ചന്ദ്രമതിയുടെ ആത്മഹത്യ സംബന്ധിച്ച ഒരു കുറിപ്പ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധരെത്തി ഇത് പരിശോധിച്ച ശേഷമായിരിക്കും എന്താണ് ഈ കൊലപാതകത്തിലേക്കും അതിനുശേഷം നടന്ന ആത്മഹത്യക്കും കാരണം എന്ന് വ്യക്തമാവുകയുള്ളൂ. ഏതായാലും ചന്ദ്രമതി ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് മുമ്പ് ഭർത്താവും മക്കളും ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയപ്പെടുന്നു. എന്നാൽ ഇവർ ഇപ്പോൾ ഇവരോടൊപ്പമില്ല. അതേസമയം വീരാൻ എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിന് ഭാര്യയും മക്കളുമുണ്ട്. അദ്ദേഹം ബത്തേരി തൊടുവട്ടിയിലാണ് താമസം. ഇടയ്ക്കിടെ ചന്ദ്രമതിയുടെ വീട്ടിൽ വന്നു പോകാറുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അയൽവാസികളിൽ ചിലർ പറയുന്നത് ഇവർ തമ്മിൽ എന്തോ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ആത്മഹത്യാ കുറിപ്പ് പോലീസിന് കിട്ടിയിട്ടുണ്ട്. ആ കുറിപ്പ് എന്താണെന്ന് വ്യക്തമായതിനു ശേഷം മാത്രമായിരിക്കും ഇങ്ങനെ എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും അതിനുശേഷം ഇവർ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്നും വ്യക്തമാവുകയുള്ളൂ. അനുജ, വ്യക്തമാണ് ഷിബു. സുഹൃത്തിനെ വെട്ടിക്കൊന്ന മധ്യവയസ്ക ആത്മഹത്യ ചെയ്തു. തൊട്ടക്കര മമ്പളൂർ ചന്ദ്രമതിയാണ് സുഹൃത്ത് ബത്തേരി സ്വദേശിയായ വീരാനെ വെട്ടിയതിന് ശേഷം ആത്മഹത്യ ചെയ്തത്. അപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ഷിബുവാണ്.